മതി, യാതൊരു പ്രസക്തിയും അതിനില്ല. അത് ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങളിൽ, ആ മാനദണ്ഡങ്ങള് വൃത്തത്തെ ചതുരമാക്കി സങ്കല്പിച്ചിട്ടാണ് ചെയ്യുന്നത്. വൃത്തമായിട്ടല്ല, വൃത്തമാക്കിയാൽ തന്നെ ദീർഘവൃത്തം വൃത്തമാണ്. ഇത് 360 ഡിഗ്രിയിലാണ് നിങ്ങൾ കണക്കാക്കുന്നത്. 360 ഡിഗ്രിയിൽ കണക്കാക്കുമ്പോൾ 12 രാശികളെ 360 ഡിഗ്രിക്ക് ഉള്ളിൽ കൊണ്ടിരുന്ന ഒരു സമയത്ത് ആക്ച്വലി ദീർഘവൃത്തത്തിന്റെ ഒരു ഭാഗം പുറത്തു വന്നു. 5000 കൊല്ലം ഇത് കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഈ സാധനം അശാസ്ത്രീയമാവും, പ്രോബബിലിറ്റി മാറും. 5000 കൊല്ലം നിലവിലുള്ള കണക്ക് വച്ചുകൊണ്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ 5000 കൊല്ലം കഴിയുമ്പോഴേക്കും വളരെ വാസ്റ്റ് ഡിഫറൻസ് വരും. ചെറിയ ചെറിയ ഡിഫറൻസിലൂടെ പോയിട്ട് വാസ്റ്റ് ഡിഫറൻസ് വരും. അപ്പോൾ പ്രകൃതി ഇവര് കണക്ക് കൂട്ടുന്നിടത്ത് പോവില്ല. മഴ, വിഷു, ഇതൊന്നും ഇവര് കണക്ക് കൂട്ടുന്ന സമയമല്ല. അങ്ങനെയുള്ള വ്യതിയാനം വരും. കാരണം ഭൂമിയുടെ കറക്കത്തില് ദീർഘവൃത്താകൃതിയിലുള്ളൊരു ഭൂമി കറങ്ങുന്ന സമയത്ത് എക്സാക്ട് വൃത്തം പോലെ കണക്കാക്കി 360 ഡിഗ്രി കറങ്ങും എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ വരുന്ന വ്യതിയാനം കുറേശ്ശെ കൂട്ടിക്കൂട്ടി ലാസ്റ്റ് ആവുമ്പോൾ വാസ്റ്റായിരിക്കും. അപ്പോ ഇതേ പഴയ കണക്ക് വെച്ചുകൊണ്ടാണ് ഇവർ ഈ കണക്ക് കൂട്ടുന്നത്. 1, 2 ഇതിന്റെ കണക്ക് ഏകദേശ കണക്ക് ഉപയോഗിച്ചാണ് ഇന്നലെ വരെ കണക്ക് കൂട്ടിയത്. എക്സാക്ട് അല്ല. കമ്പ്യൂട്ടർ പോലുള്ളത് വന്നപ്പോ എക്സാക്ട് ആയിട്ട് മാറി. അപ്പോഴൊരു വാസ്റ്റ് വ്യതിയാനം വരും. ആ വ്യതിയാനത്തെ, അതായത് സ്റ്റാൻഡേർഡ് എറർ, സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് പറയുന്ന സ്റ്റാൻഡേർഡ് എറർ, ലാംഡ ഏതാ? ലാംഡ. അതിന്റെ വ്യതിയാനം വരും. അപ്പോ ഈ വ്യതിയാനങ്ങളെ പരിഗണിക്കാതെയാണ് ഇപ്പൊ കണക്കുകൂട്ടുന്നത്. അങ്ങനൊരു സാധനത്തിൽ നിന്ന് അതിനെ പൂർണ്ണ വിശ്വാസത്തിൽ എടുക്കുന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ ലൈഫ് കൊണ്ടുപോവുകയും ചെയ്യുന്നുവെങ്കിൽ ഇത് സ്വീകരിക്കുന്നതിനേക്കാൾ നന്ന് ഉപേക്ഷിക്കുന്നതല്ലേ എന്ന അർത്ഥത്തിൽ ചോദിച്ചാ ഞാൻ നിർത്തിയത്. പക്ഷേ അല്ല, രൂഢമൂലമാകുന്നതിൽ വിശ്വാസം ഇല്ലാത്ത മനസ്സുകൾക്കാണ് വിശ്വാസികളിൽ ചടങ്ങിനാണ്. വിശ്വാസികൾ എന്നൊരു വർഗം ജ്യോതിഷം പഠിക്കുകയാണ് ചെയ്യുന്നത്. അവർ പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് പ്രോബബിലിറ്റിയാണ്. അതുകൊണ്ട് ഇതിനെ അടിസ്ഥാനപ്പെടുത്തി കാശ് മുടക്കേണ്ടതില്ല. ഇത് പറ്റിക്കുന്നത് മുഴുവൻ ആരെയാണെന്ന് ചോദിച്ചാൽ, നല്ല കാലം യുക്തിപൂർവം ചിന്തിക്കുകയും വിശ്വാസം ഇല്ലാതിരിക്കുകയും, അല്പം പോലും ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസം ഇല്ലാതിരിക്കുക. കുട്ടിക്കാലത്ത് ക്ഷേത്രത്തിൽ പോവുക, തൊഴുക, ദെന്ന് ഭസ്മചന്ദനാദികൾ അണിയുക, ദെന്ന് അല്പം നാമം ജപിക്കുക, ഇതൊക്കെ വന്നവന് ഇത് ഇത്രയാണുള്ളതെന്ന് അവൻ അനുഭവത്തിൽ അടുത്തറിയാം. മാത്രമല്ല, അങ്ങനെ നിത്യമായി ചെല്ലുന്ന ഒരുത്തനെ പറ്റിക്കാൻ അത്ര എളുപ്പമല്ല. അവനെ പറ്റിക്കാൻ എളുപ്പമല്ല. വിശ്വാസിയുടെ, കേട്ടിട്ട് നിങ്ങൾ പറയുക, വിശ്വാസിയുടെ കുടുംബത്തിൽ പറ്റിക്കാൻ എളുപ്പമല്ല. കാരണം വിശ്വാസി അത് കൂട്ടത്തിൽ കുറച്ച് പഠിക്കുകയും കൂടെ ചെയ്യും. ഇന്നലെ വരെ അവിശ്വാസം വന്ന ഒരു തലത്തില് ചില സംഭവങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിലങ്ങ് വിശ്വാസം വരും. സഡനായി വരുന്ന വിശ്വാസം, അല്പവിശ്വാസം. അതുപോലെ തന്നെ കൂട്ടുകാരുടെ വിശ്വാസത്തിന് കൂട്ടു നിൽക്കേണ്ടി വരിക, ഇതൊക്കെ വരുമ്പോഴാണ്. ഇപ്പം വീട്ടിൽ ഭാര്യയുടെ വിശ്വാസത്തിന് കൂട്ടു നിൽക്കേണ്ടി വരുന്ന ഭർത്താവ്, ഭർത്താവിന്റെ വിശ്വാസത്തിന് കൂട്ടു നിൽക്കേണ്ടി വരുന്ന ഭാര്യ, മക്കളുടെ വിശ്വാസത്തിന് അനുഗുണമായി ചെയ്യേണ്ടി വരുന്ന അച്ഛനമ്മമാർ, പരിചയക്കാര് നിർബന്ധിച്ചിട്ട് ഇങ്ങനെയൊന്നും പോയാൽ പറ്റില്ല, ഇതിലൊക്കെ വിശ്വാസം വേണ്ടതാണ്, ഇതൊക്കെയാണ് ഹിന്ദുത്വം, ഹിന്ദുത്വം അല്ലെങ്കിൽ ഇറങ്ങിപ്പോവും എന്ന് പറയുമ്പോൾ ഉള്ളത് ഹിന്ദു സംഘടനകളുടെ നിർബന്ധങ്ങൾ. പിന്നെ ഇതിൻ്റെ അകത്ത് കമ്മീഷൻ കിട്ടുന്ന സ്വാമിമാര്, ജ്യോതിഷികൾ, സ്വാമിമാർ ഉൾപ്പെടെ എനിക്കൊക്കെ
ഒരു മൂന്ന് നാല് ജ്യോതിഷികളെങ്കിലും എനിക്ക് പരിചയമുള്ളതും എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വത്സൻ എൻ്റെ അടുക്കലാണ് വന്നു പോകുന്നതെങ്കിൽ ഞാനൊരു ചീട്ട് നിന്നിട്ട് എന്നുള്ള പറഞ്ഞു. പുള്ളി അതിന് മേടിച്ചിട്ട് 30% എൻ്റെ അക്കൗണ്ടിലേക്ക് ഉടനെ തന്നെ പേ ചെയ്യും, സ്കാൻ ചെയ്യിക്കുന്ന പോലെ 30% അപ്പം തന്നെ എനിക്ക് വരും. അവിടുന്ന് പുള്ളി നിങ്ങളെ എന്ത് ചെയ്താൽ ഒരു ഇൻഡൻ അടിക്കുന്ന പോലെ ഒരു അടിയടിച്ച് നേരെ മന്ത്രവാദിയിൽ എടുക്കലേക്ക് വരും. അവിടെ നിങ്ങളോട് മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് കമ്മീഷനും എനിക്ക് വരും, കാരണം അയക്കറിയാം ഈ ജ്യോതിഷം വിടുന്ന എൻ്റെ ആളിനെയാണെന്നറിയാം. അപ്പം ഇത് സ്വാഭാവികമാണ്, ഇത് ആരെയൊക്കെയാണ് വിടുന്നതെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. ക്ഷേത്രത്തിൽ പോവുകയും ഈ വിശ്വാസങ്ങൾ പുലർത്തുകയൊക്കെ ചെയ്യുന്ന ആളുകളെ അധികം വിടുകയല്ല, കാരണം അവൻ ഇതിൻ്റെ ചില നമ്പരുകളൊക്കെ അറിയാം. ഇനി കുറെ കാലം നടക്കുമ്പോൾ ഇത് കുറച്ചൊക്കെ ഇങ്ങ് പഠിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ക്ലാസ്സുകളിലൊക്കെ പോകാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള അടുത്ത് പോയി അധികം നേരം ഇരിക്കാത്തത്? ചോദ്യം മനസ്സിലായില്ല. ആ ഇതിൻ്റെ അകത്ത് കാരണം ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് ഇതിനകത്ത് ഞാൻ കാണിക്കുന്ന തട്ടിപ്പുകളാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിശ്വാസവുമില്ല വിശ്വാസവുമില്ല നീ പറഞ്ഞു എന്ന മട്ടിലിരിക്കും. ഇതാണ് പഴയ ആചാര്യന്മാർ ചെയ്തത്. ഇപ്പോഴേ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളങ്ങ് തമസ്കരിച്ചു. ഒരു വത്സനിപ്പം എത്ര വയസ്സായി? 59 കഴിഞ്ഞു. ഒരു 15-16 വയസ്സിൽ ട്രൗസർ ഇട്ടതല്ലേ? അതിനുമുമ്പ് ട്രൗസർ ഇട്ടത് വത്സൻ ട്രൗസർ ഇട്ട അന്ന് മുതൽ ഇന്ന് വരെ ഏതെങ്കിലും ശാസ്ത്രം ബേസിക്കായിട്ട് ബേസിക്കായിട്ട് ആ മണ്ഡലി കൂടുമ്പോഴോ അതിന്റെ പ്രമുഖരായ ആളുകൾ വരുമ്പോഴോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? മറിച്ച് സംഘടിക്കണം സംഘടിക്കണം എന്നുള്ളത് ആദ്യം മുതൽ പഠിപ്പിച്ചില്ലേ? വിശ്വസിക്കണം വിശ്വസിക്കണം എന്നുള്ളത് പഠിപ്പിച്ചില്ലേ? അവിടെയാണ് ഇതിന്റെ പ്രശ്നം. അത് തന്നെയാണ് ഞങ്ങൾ സാമ്യം ചെയ്യുന്നത്. ഞങ്ങള് കാരണം വെച്ചാൽ ശരിക്കും പറയാണ് ചെയ്യുന്നത്, ഒരു കാറ് കൊണ്ടുവന്ന് അടിച്ചങ്ങ് നിർത്തി, നല്ലൊരു കാറ്, അതില് സ്റ്റഫ് ചെയ്ത 1 നമ്പർ കരിങ്കുര മരണത്തിന് എടുത്ത് ആ ബോണറ്റിലേക്ക് വെക്കും. 2 കാലുമൊക്കെ ആയിട്ട് പൊക്കി ഒരു കരിങ്കുരങ്ങ് ബോണറ്റിലേക്ക് ഇരിക്കും. 1.5 മണിക്കൂർ കരിങ്കുരങ്ങ് രസായനത്തെ കുറിച്ച് പ്രസംഗിക്കും. പിന്നെ ഞങ്ങൾ ഈ ബോട്ടിൽ വിൽക്കും, അടുത്ത സ്ഥലത്തേക്ക് പോകും. നിങ്ങള് കഴിക്കുന്നത് കരിങ്കുരങ്ങിന്റെ സ്ഥാനമായിരിക്കും. ഇതുപോലെ ഈ സ്റ്റഫ് ചെയ്ത കരിങ്കുരങ്ങിന്റെ സ്ഥാനത്ത് ഞങ്ങൾ ഭഗവത്ഗീത എടുത്തു നോക്കും, ഭാഗവതം എടുത്തു നോക്കും. ഞങ്ങൾ ഈ രസായനം അച്ചട്ടായിട്ട് മുല്ല നസറുദ്ദീനെയും രജനീഷിനെയും ഒക്കെ വെച്ച് അങ്കീച്ച് നിങ്ങളെ ഇരുത്തി രസിപ്പിച്ച് കുളിപ്പിച്ച് കിടത്തി രസായനാണെന്ന് പറഞ്ഞ് കുപ്പിക്കകത്തുനിന്ന് ഞങ്ങളെടുത്ത വണ്ടിക്ക് അടുത്ത സ്ഥലത്തേക്ക് എങ്ങനെ ചുരുങ്ങിയാലും 3-4 ലക്ഷത്തിന്റെ കച്ചവടം നടക്കും. ഈ സ്റ്റഫ് ചെയ്തിരിക്കുന്ന കരിങ്കുരങ്ങും ഈ ബോട്ടിലും വെച്ച് കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, 3-4 ലക്ഷം രൂപയുടെ കച്ചവടം അയ്യൊരു തകൃതിയായിട്ട് നടക്കും. പിന്നെ ഈ നിങ്ങൾക്കാണെങ്കിൽ ഈ കരിങ്കുരങ്ങ് രസായനം കഴിക്കുന്നതിനേക്കാൾ താല്പര്യം ഈ സ്റ്റഫ് ചെയ്ത കരിങ്കുരങ്ങിനെ ഒന്ന് തൊടുക, അപ്പൊ അത് നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അതിന് നിങ്ങൾ കരിങ്കുരങ്ങിനെ സ്റ്റഫ് ചെയ്ത് അതിനിടയ്ക്ക് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും ഇതിലൊരെണ്ണം തരാനുണ്ടോന്ന് ചോദിക്കും, അവൻ വില കൂടും. അപ്പൊ ഞങ്ങൾ പ്രത്യേകം കവറൊക്കെ ഇട്ട ഒരു ഭഗവത്ഗീത എടുത്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുമ്പോൾ നിങ്ങളുടെ ഭാര്യ ഇത്ര രൂപ ദക്ഷിണ തരും, അവിടുത്തെ വിളക്കിന്റെ ഒരു തിരി കത്തിക്കുന്നതിന് 10,000 രൂപ ഉണ്ടാവും, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവെക്കാനായിട്ട് ചെറിയ വിഗ്രഹം തുപ്പിയോ വായുവിൽ നിന്നെടുത്തോ സഞ്ചിയിൽ നിന്നെടുത്തോ ഇതൊന്നും അല്ലെങ്കിൽ പരസ്യമായ ഒരെണ്ണം കൊണ്ടുവച്ചോ നിങ്ങൾക്ക് തരും. അതൊക്കെ ഇന്നും വല്ലാത്ത പ്രക്രിയയാണ്. ഇപ്പൊ ഇവിടെ തൊട്ടപ്പുറത്ത് പരിപാടികൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അതൊന്നും തെറ്റു പറയാൻ പറ്റില്ല. ജനങ്ങൾക്ക് ഇത് ഇഷ്ടമാണ്, ഈ ആഘോഷത്തിനാണ് അവർ കൂടുന്നത്. ഇത് ജനങ്ങളെ സംബന്ധിച്ച് കാശുള്ളതുകൊണ്ടാണ്, കാശില്ലാത്തവൻ ഇതിനൊന്നും പോകില്ല. എന്തുമാത്രം പൈസ ആയിരിക്കുന്നത്. വത്സൻ ഈ സങ്കടവും ദുഃഖവും ഒക്കെ വരുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ
ജോലി ചെയ്തപ്പോ നല്ല കാശ് കിട്ടാവുന്ന മേഖലയിരുന്നിട്ട് 10 പൈസ ഉണ്ടാക്കിയില്ല, അതാണ് പറ്റിപ്പോയത്. അതുകൊണ്ടാ പറ്റിപ്പോയത്. അല്ലെങ്കിൽ വത്സന് കിട്ടിയ ശമ്പളം കിട്ടുന്ന ആ വത്സന്റെ അതേ ഗ്രേഡ് ജോലി ചെയ്ത ഒരുത്തനും ആ ശമ്പളത്തിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് ഈ പണി നടത്തുകയല്ല. വത്സൻ ധരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വത്സന്റെ ഒരു പോസ്റ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരു 6 മാസം ഒരു ഓഫീസിലിരുന്നാൽ വത്സൻ ഇരുന്ന് ആ കസേരയിലിരുന്ന് 1 കോടി രൂപ ഉണ്ടാവും. വത്സൻ ഇപ്പൊ എന്നോട് തർക്കിക്കാം, അതിന്റെ കാരണം വത്സൻ അതിന്റെ കണക്കറിയാൻ മേലാത്തതുകൊണ്ടാ, എനിക്ക് അതിന്റെ കണക്കറിയാവുന്നുണ്ടാവും. എന്തു പറയുന്നു ലക്ഷ്മണൻ? പിന്നെ ആ പോസ്റ്റിലിരുന്ന മാന്യന്മാരെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. കാരണം പുള്ളി ഇപ്പൊ 50 ലക്ഷം രൂപ ഒരു ആശ്രമത്തിനുണ്ട്, ഈ ടൈലിടാൻ കൊടുത്തേച്ച് എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഞാൻ ഉണ്ടായിരുന്ന കാശ് അവിടെ കൊടുത്തു കേട്ടോ, നിങ്ങൾക്ക് തരണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടെ ആരും വരുന്നില്ല, കാര്യമായിട്ട് പബ്ലിസിറ്റി കിട്ടുകയില്ല എന്നൊന്ന് സ്വാമിജിയെ അറിയിക്കാനാണ്, അന്ന് ചികിത്സയ്ക്ക് വന്നതാണ്, അതുകൊണ്ട് സ്വാമിജിയോടൊന്ന് പറയണം തോന്നി. ഞാൻ പറഞ്ഞു, അതിന് ഞാൻ നിങ്ങളോട് പൈസയൊന്നും ചോദിച്ചില്ലല്ലോ, ടൈല് ചോദിച്ചില്ലല്ലോ എന്ന് ഞാൻ വളരെ പതുക്കെ പറഞ്ഞ ചോദിക്കാത്തതുകൊണ്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ബാക്കി 50 ലക്ഷം തന്നേക്കുവോ എന്നാണെന്ന് എനിക്കറിയില്ല, പറഞ്ഞാൽ മനസ്സിലായോന്നറിയില്ല. അപ്പൊ പുള്ളിയുടെ വീടിനോട് ബന്ധപ്പെട്ട ഒരാൾ ഒന്ന് വർത്തമാനം പറഞ്ഞു കൊടുത്തില്ല, മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് പോയ കൂട്ടത്തിൽ പറഞ്ഞതാണ്, കാരണം 1.5 കോടി രൂപ ഈ പോസ്റ്റിൽ 6 മാസം കൊണ്ടുണ്ടായിട്ടുണ്ടെന്ന്, 6 വെറും 6 മന്ത്സ്. പൈസക്കൊന്നും ഒരു പഞ്ഞുമില്ല, പൈസ ഇങ്ങനെ കിട്ടുന്ന പൈസ അതിന് ഇത് ഇവിടെയൊക്കെ കൊണ്ടുപോയല്ലേ, എവിടെയോ കൊടുക്കണ്ട്. പൊതുജനമൊന്നും പോകില്ല വത്സ. പൊതുജനം ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഇപ്പൊ പിള്ളേര് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ, പൊതുജനങ്ങൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാല്, ഇവൻ ഇത്ര ആവശ്യം വരുന്നതിന് മുമ്പ് ഇവനൊന്ന് പഠിക്കും. ആദ്യം അവൻ ഫേക്ക് വെബ്സൈറ്റുകളിൽ നിന്ന് പഠിക്കും, പിന്നെ ഇത് ഫേക്കാണോന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോ ഇവൻ ഒറിജിനൽ ആയിട്ട് ഇതിന്റെ പല വെബ്സൈറ്റുകളും ഉണ്ട്, അതിനകത്ത് കയറും. മക്കളോട് പറയുക, ഒന്ന് കയറി എടുത്തുകൊണ്ടുവരാൻ പറയും. അത് കഴിഞ്ഞവൻ പോയി സൂത്രത്തില് ചിലരോട് ചോദിക്കുക. ഇപ്പൊ കേരളത്തിൽ അറിയപ്പെടുന്ന ജ്യോതിഷിയാണ് നമ്മുടെ പാലായില് രാമകൃഷ്ണായ, അറിയപ്പെടുന്ന ജ്യോതിഷിയ അല്ല, രാമകൃഷ്ണനുള്ളല്ല, സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രൊഫസറല്ല, ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രൊഫസറിന്റെ കാര്യമല്ല പറഞ്ഞു, അദ്ദേഹം കാശ് മേടിക്കുന്ന ആളല്ല, അദ്ദേഹം വളരെ ഡീസെന്റ് ആയിട്ട് ശാസ്ത്രം കൈകാര്യം ചെയ്ത ആളാണ്. അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിന്റെ ഭാര്യയും മരിച്ചുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യമല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞ അരുണാപുരത്ത് മരുന്നെടുക്കുന്നിടത്ത് വന്നു നിന്ന് പറയുന്ന രാമകൃഷ്ണൻ നായരല്ലേ, കൊന്തുന്ന പുള്ളി ഇപ്പൊ അറിയപ്പെടുന്ന ജ്യോതിഷിയ. പിന്നെ റിട്ടയർ ചെയ്ത് ജ്യോതിഷം പഠിച്ച്, റിട്ടയർമെന്റ് കാലത്ത് പഠിക്കാവുന്ന ഒരു സാധനമാണ് ഭാഗവത സപ്താഹം ജ്യോതിഷം. മിക്ക ആളിലും റിട്ടയർ ആയി കഴിഞ്ഞാൽ ഈ സാധനം പഠിച്ചിട്ട് ഇതുപോലെ ഒരു പകുതി കാവി ആദ്യം, പിന്നെ പകുതി കാവ്യായിട്ട് ഇങ്ങനെ, അത് പകുതി കാവ്യായിട്ട് കുറച്ചു കാലം ഇങ്ങനെ പോയി, പകുതി കാവ്യ കണ്ടുകൊണ്ട് രാജുസ്വാമി രാജുസ്വാമി എന്ന് വിളിക്കും. അങ്ങനെ ജനങ്ങളാണ് സ്വാമിയാക്കുന്നത്, അല്ലാതെ ഇവര് സ്വാമി എന്ന് വിളിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. വരുന്ന ആളുകളിൽ ഒരാൾ വിളിക്കും രാജുസ്വാമി സ്വാമി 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 എന്ന് വിളിച്ച് സ്വാമിയാവും. അപ്പോ സ്വാമി ആയില്ലെങ്കിൽ മോശമാണല്ലോ എന്ന് വിചാരിച്ച് അതിനിടയിൽ ഈ ഇതിന്റെ പുറമെ ഒരു കാവി ജൂബ വരും, പിന്നെ ഒരു കാവി മുണ്ട് വരും, പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് ഒരു രുദ്രാക്ഷമാല സ്വർണം കെട്ടിയത്, ഈ കാവി മുണ്ടും ജൂബയൊക്കെയും കളഞ്ഞ് ഒരു കാവി മുണ്ടിന്റെ പുതപ്പ് സ്റ്റൈലാവും. പിന്നെയാണ് നമ്മുടെ കൗളമ്മടൽ, കണ്ടിട്ടുണ്ടോ കൗളമ്മടൽ? കൗളമ്മടൽ ചെത്തിയെടുക്കും, അതിന്റെ കവിളി ചെത്തിയെടുക്കും നല്ല വീതിയിൽ, ഈ വീതി ഉണ്ടാവും, വീതിയിൽ ചെത്തിയെടുത്തിട്ട് കട്ട് ചെയ്ത് 3 ഇത് എന്താ പറയുക ദീർഘചതുരം അതിനകത്ത് നിന്ന് കട്ട് ചെയ്ത് കളയും. മനസ്സിലായില്ല? 3 ദീർഘചതുരം അതിൽ നിന്ന് കട്ട് ചെയ്തും കളയും. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് നല്ല ഭംഗിയായിട്ട് ഈ ഭസ്മം കുഴച്ച് അതിനകത്തേക്ക് മുക്കി വെച്ചു അച്ഛൻ. അത് കഴിഞ്ഞിട്ട് വേറൊരു അച്ഛനുണ്ട്, അത് ചന്ദനം കലക്കി മുക്കിട്ട് വെച്ചിട്ട് ഒറ്റ പിടിപ്പിച്ച് പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് എൻ്റെ അടുക്കൂരും.
അത് കഴിഞ്ഞാൽ കൃത്യമായ എൻ്റെ അടുക്കൊരു കുങ്കുമം കൊണ്ടുവരും. അത് കഴിഞ്ഞ് കലയോടുകൂടി വന്നിരുന്ന് കഴിഞ്ഞാൽ ഏതവനും നോക്കും അപാര തേജസ്സായി. പിന്നെ ഇനി ഇവന്മാർ നോക്കിയില്ലെങ്കിൽ ഭാര്യമാർ എഴുന്നേറ്റ് പോകില്ല വരുന്നവൻ്റെ. ഇപ്പം മന്ത്രിമാരുടെ ആയാലും പോലും, കാരണം ഈ ഇരിപ്പങ്ങോട്ടിരിക്കുന്ന സമയത്ത് ആ മാലയൊക്കെ ഇട്ട് ആ ഇരിപ്പിരിക്കുമ്പോൾ മന്ത്രിമാരുടെ ഭാര്യമാർ ഇയാളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാതെ പോകില്ല. മാത്രമല്ല പറയിപ്പിക്കുക മാത്രമല്ല, ഇതെല്ലാം കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് സുരേന്ദ്രനോട് ചോദിച്ചാൽ മതി. മൂകാംബികയിലെ ലോഡ്ജില് സുരേന്ദ്രൻ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് സുരേന്ദ്രനോട് രഹസ്യമായിട്ട് ചോദിച്ചാൽ മതി, പറഞ്ഞുതരും. ഞാൻ പറയുന്നത് നുണയാണോന്നറിയാം. അത്രേ ഉള്ളു ഇത്. ഇത് വളരെ രസകരമായ ഒരു പോക്കാണ്. ശാലയ്ക്ക് ഇതൊക്കെ ആവശ്യം. വത്സനെ പോലുള്ള മൂരാച്ചികൾ ഇതിനൊക്കെ എതിര് പറയുന്നത് കഷ്ടമാണ്. ഇല്ല ഇത്, കാരണം നിങ്ങൾ ഇതിന്റെ ഫണ്ടമെന്റൽ പഠിക്കാത്തിടത്തോളം കാലം നിങ്ങളെ വഞ്ചിക്കും. കാരണം നിങ്ങളിപ്പോ സിമെന്റ് മേടിക്കാൻ പോയാലും കമ്പി മേടിക്കാൻ പോയാലും മറ്റൊരു സാധനം മേടിക്കാൻ പോലും നിങ്ങളുടെ കാർമ്മന്മാർ എങ്ങനെയാണ് മേടിച്ചതെന്ന് നോക്കണം. അവരാദ്യം ആ മറ്റീരിയലിനെ കുറിച്ച് പഠിക്കും. എനിക്ക് ആവശ്യമാണ്, ഞാൻ ഒരു വീട് വെക്കാൻ പോവാണ്, എനിക്ക് കല്ലാവശ്യമാണ്, എനിക്ക് മണ്ണ് ആവശ്യമാണ്. ഞാൻ അന്നേരം ആ മറ്റീരിയലിനെ കുറിച്ച് ചെറുതായി പഠിക്കും. എന്റെ സംഭാഷണം കേൾക്കുമ്പോൾ കൺസ്ട്രക്ഷൻ ഇരിക്കുന്ന എഞ്ചിനീയർക്ക് മനസ്സിലാവും. അവൻ അന്നേരം തീരുമാനിക്കും ഇത് നടപ്പില്ല. അവൻ പറയും വേറെ ആരെങ്കിലും വിളിച്ചു, ഞാൻ ഇല്ല. സ്ഥലം വിടും, അവന് മനസ്സിലാവും ഇത് 5 പൈസ ലാഭം കിട്ടില്ല. കാരണം ഇവരിത് മുഴുവൻ അറിയാം. ഒരു ദിവസത്തേക്ക് 1 ലക്ഷം രൂപ അല്ല, ഒറ്റ ഒരാൾക്ക് 1 ലക്ഷം രൂപ വരെ ഉള്ളു. പിന്നെ ഇതൊക്കെ അതൊക്കെ ഈ ലോകത്ത് നടക്കും. നടക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ അത്രയും ദുഃഖിച്ചാണ് ചെല്ലുന്നത്. നിങ്ങൾക്ക് അത്രയും പ്രശ്നങ്ങളുമായിട്ടാണ് ചെല്ലുന്നത്. പിന്നെ ഇതിൽ ചിലർ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങളുടെ ദുഃഖം മാറുന്നുമുണ്ട്. അതും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പല അനുഭവങ്ങളുണ്ട് ജ്യോതിഷൻ പറഞ്ഞ ശരിയായിട്ട് ശരിക്കുണ്ട്. അതാണല്ലോ ഇതിന്റെ കളി, അതാണല്ലോ ഇതിന്റെ കളി. അത് ജ്യോതിഷിയൊന്നും വേണ്ട, ജ്യോതിഷിയൊന്നും വേണ്ട. നമ്മുടെ ഇവിടെ ചെല്ലുമ്പോ തിരുവനന്തപുരത്ത് ഓവർ ബ്രിഡ്ജ് ഉണ്ട്, അതിന്റെ താഴെ ഒരു കൈനോട്ടക്കാരി ഇരിപ്പുണ്ട്. അതിലേക്ക് കടന്നു പോകുന്ന ഏതവനെ അവിടെ വീഴും, ഏതവളെയും വീഴും. അവള് ജസ്റ്റ് ഞൊടിച്ചിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവള് ഇവനെ നോക്കി ഒരു വാചകം പറയും. ഇവനൊന്ന് വേണ്ടാന്ന് ഓർത്തൊരു ശകലം നടക്കും, പക്ഷെ അവൻ തിരിച്ചു വരും. റൈറ്റ് എബൌട്ട് അടിച്ച് തിരിച്ചു വരും, കാരണം ഇവള് ഇവന്റെ ബലഹീന വശത്തായിരിക്കുന്ന. അത് ഇവന്റെ മുഖം നോക്കുമ്പോ അറിയാം. അപ്പൊ ഞങ്ങള് പോയ സമയത്ത് ഞങ്ങളതിലെ പോകുമ്പോ നടന്നു പോകുമ്പോ എല്ലാവരും തിരിച്ചു വരുന്നു. അപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരു പാർട്ടി പറഞ്ഞു, സ്വാമി നമുക്കൊന്ന് കൈ വെച്ചാലോ പാടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി എന്റെ കൈ നോക്കൂല. അന്നേരം ഞാൻ മനസ്സിലാക്കി ഇവള് പിടിക്കുകയാണ്. ഞങ്ങൾ രണ്ടും സ്ഥലത്ത് പോയി, ഒന്ന് കൈനോക്കി നിർത്തി ഉമ്മ തമാശയായിട്ട് അതിൽ കടന്നു പോയപ്പോ കണ്ടോണ്ട് പോയി. മറ്റൊരു നാഡി ജ്യോതിഷിയുടെ അടുക്കെ പോയി, കാരണം നാഡി എടുത്താൽ എല്ലാം പറയും. അതിനൊക്കെ ഇരിക്കാൻ തയ്യാറായിട്ടില്ലേ പോകുന്നത്? നിങ്ങൾ എന്തിനാന്ന് അതിന് വിഷമിക്കുന്നത്? ഒന്നാമത് അവര് പൂർണ്ണ ദീക്ഷിതർ, പൂർണ്ണ ദീക്ഷിതരായവർ അവര് ഇടത്തുവശത്ത് തിരുത്തി കൊടുക്കുന്നു. അതെ, ഇടത്തുവശത്ത് തിരുത്തുമ്പോഴാണ് വാമഭാഗമാകുന്നത്.
മറ്റവൻ പിന്നെ കാഴ്ചക്കാരനായിട്ട് മാറേണ്ടത്. അതിന് നിങ്ങളെന്തിനാണ്? നിങ്ങൾ ഈ വേണ്ടാത്തതൊന്നും പറയരുത്. ഇവിടെ പലരും പൂർണ്ണദീക്ഷിതരാകാനും ഒക്കെ പഠിക്കാൻ തുടങ്ങും, പിന്നെ വീട്ടിലിരിക്കുന്നവർ വെള്ളത്തിലാവും. നാടി ചോദിച്ചു, ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു എന്റെ നാടി എവിടെ ഇല്ല, തഞ്ചാവൂരിന്ന് കൊണ്ടുവരണം. അതെ, അവിടുന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു, കാരണം ഇതിനകത്തില്ല എന്ന് പറഞ്ഞു. അല്ലല്ല, അവിടുന്ന് കൊണ്ടുവരണം, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ധാരാളം ഉള്ളതാണ്, ഇതൊക്കെ ലോകത്തുള്ളതാണ്. ഇതിൽ എന്തുകൊണ്ടാണ് ഇതിനൊക്കെ ആളുകൾ പോകുന്നത്? നാളെയെ കുറിച്ചുള്ള ഉത്കണ്ഠ കാരണം. ഇന്ന് ജീവിക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ടാണ്. ഇന്ന് ജീവിക്കാൻ അറിയാവുന്നവന് നാളെയെ കുറിച്ച് ഉത്കണ്ഠപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ഞാനിവിടെ വരുന്നതിന് മുമ്പും വന്നു കഴിഞ്ഞും ഒക്കെയായി ലക്ഷോപലക്ഷം ജനങ്ങൾ ചത്തുടുങ്ങിയ മണ്ണാണിത്. ഒരു സുപ്രഭാതത്തിൽ സുഖമായി മരിച്ചു പോകുന്നതിന് ഇത്ര വലിയ കാര്യമില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പക്ഷെ തോന്നണ്ടേ? ഇപ്പൊ ഇതിനകത്ത് ഇരിക്കുന്ന എത്ര പേർക്ക് തോന്നുന്നുണ്ടെന്നറിയോ? സ്വാമിക്ക് പറയാം, അതിന്റെ ബുദ്ധിമുട്ട് നമുക്കേ അറിയാവുള്ളൂ. അവിടെയാണ് ഇതിന്റെ ഗതികേട് കിടക്കുന്നത്. അതായത് എറണാകുളത്ത് കാമേശ്വരന്റെ അടുക്ക സ്ഥിരം ക്യൂ ഉണ്ടായിരുന്ന ആളാണോ? ആ ബാലേന്ദ്രന്റെ അടുക്കലാണെ കുറച്ചുകൂടെ. കാമേശ്വരന്റെ അടുക്കൽ ഒരിക്കൽ പോയെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പൊ പോയനെ അങ്ങനെയല്ല, അങ്ങനെയല്ല എന്റെ രസം. നിങ്ങൾക്ക് എന്റെ ജ്യോതിഷി ചെയ്യുന്നതും മറ്റേ കൈനോട്ടക്കാരൻ ചെയ്യുന്നതും നിങ്ങൾ പറയുന്ന പണിയൊന്നുമല്ല. അയാള് വളരെ കാതുള്ളയാളാണ്. ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ വന്ന് നിൽക്കുന്നവരുടെ സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെയാണ് എന്റെ പ്രശ്നം. അതിനായി ഇരുത്തിയിരിക്കുന്ന സ്ഥലം അയാൾക്ക് കൃത്യമായി നിങ്ങളുടെ സംഭാഷണങ്ങൾ കേൾക്കാവുന്നതും അതൊക്കെയാണ് അതിന്റെ അറേഞ്ച്മെന്റ്. അതിലാണ് ഇതിന്റെ കലവഞ്ചി. നിങ്ങളെ ഇരുത്തുന്ന ആ പാറ്റേണാണ് അതിൻ്റെ അകത്തെ സുഖം. ഹലോ ഹലോ, നിങ്ങളെ ഇരുത്തിയിരിക്കുന്ന ആ പാറ്റേണിൽ നിങ്ങൾ അടുത്തിരിക്കുന്ന ആളിനോട് സംഭാഷണം ചെയ്യും. തീരെ പറ്റാത്ത ബഗിഡ് സാധനങ്ങളൊക്കെ വരികയാണെങ്കിൽ അവരൊരു കാര്യം ചെയ്യും. കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ കയറുന്ന ചായക്കടക്കാരന് തിപ്പ് കൊടുക്കുന്നുണ്ട്, അവൻ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കും. ഒറ്റപ്പാലത്ത് ഞാൻ താമസിക്കുന്നതിന്റെ മുമ്പിലുള്ള ചെറിയ ഹോട്ടൽ മുതൽ ഒറ്റപ്പാലം ടൗൺ വരെയുള്ള ഹോട്ടലിലും ബാക്കിയുള്ളിടത്തും ഇരിക്കുന്ന മുഴുവൻ സപ്ലയറോടും ബാക്കിയുള്ളവരോടും ഞാൻ മാസം തോറും പൈസ കൊടുത്തിട്ട് പറഞ്ഞിരിക്കുകയാണ്, അവരെന്ത് വൈഷമ്യത്തിനാ വരുന്നത്, എന്ത് വിഷമത്തിനാ വരുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഞാനിത് കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ അവർ മുഴുവൻ വിവരവും പറയേണ്ടി. ഇപ്പം മൊബൈലുള്ള കാലമല്ലേ, വിളിച്ച് പറയുമ്പോൾ ഇപ്പൊ അടുത്ത നമ്പര് 44-ാമത്തത് അങ്ങോട്ട് കയറാൻ പോകുന്നത് എന്നെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അവനെ നോക്കിയിട്ട് ഇന്നതാണ് രോഗം, കാലിന്റെ മുട്ടിനല്ലേ വേദന എന്ന് ചോദിക്കുമ്പോഴേക്ക് ജീവൻ ഞെട്ടും. കാരണം എന്താ വെച്ചാൽ മുട്ടിന്റെ വേദന എവിടെ മൊബൈലിൽ വിളിച്ചു പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ കാര്യം. ഇറ്റ്സ് ടു സിമ്പിൾ. ഇത് അറേഞ്ച് ചെയ്യാൻ ഇത്ര വലിയ പാടില്ല. പക്ഷെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവന്റെ പേപ്പറൊന്നും നോക്കാതെ കണ്ണടച്ച് മുട്ടുവാനല്ലേ സുഹൃത്തെ? ആ മുട്ടുവൻ സ്വാമി, ഇവിടെ മുട്ടുവാനല്ലേ മുട്ടുവനെ? ശരി, ഇനി ആശുപത്രിയിലൊക്കെ പോയില്ലേ? കറക്റ്റായിട്ടാണ് ആശുപത്രിയുടെ പേര് പറയുന്നത്. അതൊരു അല്പം ടെക്നിക്കൊക്കെ എടുത്തിട്ട് എൽ ഫോർ ലാമ കെ ഫോർ കരുണാകർ ലേക്ക് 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 ഷോർ അല്ലേ? അപ്പൊ ഇങ്ങനെ ചില നമ്പർ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇവൻ മുട്ട വീഴും. നിങ്ങൾക്ക് തന്നെ ഈ ടെക്നിക്ക് അറിയാൻ പറയണ്ട, എന്റെ അടുക്ക് വന്നിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിത് മിക്കവാറും കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലും ഈ രോഗികൾ പുറപ്പെടുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് കയറി ചായ കുടിക്കുകയും ആളുകളോട് വർത്തമാനം പോയി എവിടെ പോവാണ്, അത് ഒറ്റപ്പാലത്തൊരു സ്വാമി ഇരിപ്പുണ്ട് അദ്ദേഹത്തെ കാണാൻ പോകും. എന്താ പോകുന്നു? അത് ഇന്ന ഇന്ന രോഗങ്ങളാണ് പ്രശ്നം. ഇരിക്കുന്നേ പോകണെന്ന് ധൃതി അല്ല. ഇത്രയും നേരം അവനെ ഇരുത്തിയതിന് അവൻ ഇവനോട് മേടിക്കാവുന്ന മാക്സിമം പൈസ മേടിക്കും. കാരണം ഇവൻ ഒരുക്കി വരുന്നതാണ്. ഇരുന്ന് സന്തോഷിച്ചിട്ട് അവൻ ബില്ല് കൂട്ടി എഴുതി കൈ കൊടുക്കും. അപ്പൊ ആ കാശ് അവിടെ കിട്ടി. അത്
അതുകൂടെ എന്റെ കമ്മീഷനും കിട്ടും. അവൻ അവിടുന്ന് ഉടനെ തന്നെ വിളിച്ച് എന്നെ വിളിച്ച് പറയും, ഇന്ന പോലൊരു കക്ഷി പുറപ്പെട്ടിട്ടുണ്ട്, സുധാകരൻ എന്നാണ് പേര്, ഇന്നിടത്താണ് വീട്, ഭാര്യയ്ക്ക് ഇത്ര പൊക്കമുണ്ട്, പിള്ളേർ ഇത്ര എണ്ണം ഉണ്ട്, ഞാനിതൊക്കെ മണിമണി പോലെ ഇത്ര പിള്ളേരില്ലേ ഭാര്യയല്ലേ ഇന്നതല്ലേ എന്നൊക്കെ ചോദിച്ച് വളരെ അങ്ങോട്ട് അടിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ കമന്നു വീഴും. ബത്സന മനസ്സിലായി, ഇതാണ് ടെക്നിക്. അതവരുടെ ഏകാഗ്രത കൊണ്ട് റീഡിയ, അത് മൈൻഡ് റീഡിംഗ് ഒക്കെ ഏകാഗ്രതമുണ്ട്. ഓ, അതൊക്കെ നിങ്ങൾ അത്ഭുതപ്പെടാനിരിക്കുന്നുണ്ട്. ഈ ലോകത്ത് നിങ്ങളെല്ലാം അത്ഭുതപ്പെടാനും പറ്റിക്കപ്പെടാനും ഇരിക്കുകയാണ്. നിങ്ങൾ ഈ വഴിയിലേക്ക് ഇറങ്ങിയിട്ട് പറയണേ എന്നെ ഒന്ന് പറ്റിച്ചേച്ച് പോകാം. നിങ്ങൾ ഇങ്ങനെ പോലെ എന്നെ ഒന്ന് പറ്റിച്ചിട്ട് പോകരുത്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം വഴിയിലിറങ്ങി നിൽക്കുകയാണ് കാരണം എന്നെ ഒന്ന് പറ്റിച്ചിട്ട് പോകാൻ. പെൺകുട്ടികളാണെങ്കിൽ പറയുന്നത് ഒന്ന് പീഡിപ്പിച്ചു പോകും, എന്നാലല്ലേ പത്രത്തിൽ പേര് വരുള്ളൂ എന്ന് പറഞ്ഞ അവരും നിൽക്കുകയാണ്. ഇത്തരം ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ. ഇതിന് പകരം ജനത്തിന് കുറച്ച് ബോധമുണ്ടാകണം. പഴയ കാലത്ത് ആളുകൾക്ക് ബോധമുണ്ടായിരുന്നു, ബോധം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ നിൽക്കും. പക്ഷെ കാശ് അതിനു ഇല്ലേ എന്നാ ചോദിച്ചു. ഇതും ആർക്കും പഠിക്കാം, ജ്യോതിഷവും ആർക്കും പഠിക്കാം. വത്സ അത് കണ്ണുവെട്ടിച്ച് കാര്യം പറയുന്നു എന്നുള്ളത് ശാസ്ത്രീയമായി പറ്റിക്കുന്നു, ഇതും ശാസ്ത്രീയമായി പറ്റിക്കുന്നു. വേറൊരു തരത്തിൽ നിങ്ങൾക്കും ജ്യോതിഷം പഠിക്കാം. നിങ്ങൾക്കും പോയി ഒന്നാമത്തെ കാര്യം, ഒന്നാം ക്ലാസ് മുതൽ, അതായത് ഫസ്റ്റ് ലെസൺ മുതൽ 13 ലെസൺ വരെ ജ്യോതിഷത്തിന്റെ ഫണ്ടമെന്റല് നിങ്ങൾക്ക് എഴുതി അയച്ചാല് തിരുവനന്തപുരത്ത് നിന്ന് വരും. ആകെപ്പാടെ 25 രൂപയും മറ്റേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ടാവും, 25 റുപ്പീസേ ഉള്ളൂ. ഇനി മുത്തുസ്വാമി, പ്രൊഫസർ എന്നി മുത്തുസ്വാമി, ആയുർവേദ കോളേജില് പ്രൊഫസറായിരുന്ന അദ്ദേഹം വളരെ സിമ്പിൾ ആയിട്ടുണ്ട്, നിങ്ങളത് വരുത്തിയിട്ട് ഞങ്ങൾ പഠിച്ചാൽ മതി. അത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരാൾ പറ്റിക്കാം. വന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ കുജനും ബുധനും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതിനകത്ത് നിങ്ങൾ എങ്ങനെയാണ് ഈ ചക്രം വരയ്ക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഫണ്ടമെന്റലേ കിട്ടുള്ളൂ, ഫണ്ടമെന്റലേ കിട്ടുള്ളൂ, മറ്റേ കൂടുതലൊന്നും കിട്ടില്ല. കൂടുതൽ വേണേ കൂടിയ ഗ്രന്ഥങ്ങൾ വാങ്ങിച്ച് പഠിക്കാം. ഹലോ ഹലോ, അപ്പോ ഒരു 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 കാര്യം ചെയ്യാം, ഞാൻ നാളെ വൈകുന്നേരം ഒറ്റപ്പാലത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു മരുന്ന് നോക്കട്ടെ, ഞാൻ അയക്കാം. ശരി, അവിടെയാണ് ഇതിന്റെ ഫണ്ടമെന്റൽ പഠിക്കുക എന്നുള്ളത് മാത്രമേ, ഏതിന്റെയും ഫണ്ടമെന്റൽ അറിയാ പറ്റിക്കപ്പെടാതിരിക്കുക, അതാണ് ഇതിന്റെ ഒരേ ഒരു വഴി. ബാക്കി എന്ത് ചെയ്താലും നിങ്ങൾ പറ്റിക്കപ്പെടും. കടയിൽ ചെന്നൊരു സാധനം മേടിക്കാൻ ചെന്നാൽ അങ്ങനെയാണ്, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു തരും. ഇതിൽ ശാസ്ത്രമല്ല നിങ്ങളെ പറ്റിക്കുന്നത്, അത് കൈകാര്യം ചെയ്യുന്നവനാണ് പറ്റിക്കുന്നത്. ഡോക്ടർ ഇതിനല്ലേ ഇരിക്കുന്നത്, ജ്യോതിഷി മാത്രമാണ് ഡോക്ടർ ഇതിനായിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാൻ വയ്യ, ഇതെല്ലാം സ്പെഷ്യലൈസേഷനായി മാറി. അപ്പൊ നിങ്ങളെ എല്ലാ തരത്തിലും പറ്റിക്കും. അത് ജ്യോതിഷി മാത്രമല്ല, തന്ത്രി മാത്രമല്ല, മന്ത്രി മാത്രമല്ല, എല്ലാ ഫീൽഡിലും പറ്റിക്കില്ല. അച്ഛനെ പറ്റിക്കില്ലേ പഠിക്കുന്നവൻ? ഹാൻഡ്ബുക്ക് കൊണ്ട് കൊടുത്തിട്ടാണ് പണിയെടുക്കുന്ന അച്ഛനോട് പറയുന്നത്, കോളേജ് ഹാൻഡ്ബുക്ക് കൊണ്ട് കൊടുത്തിട്ടാണ് പറയുന്നത്, 50,000 രൂപയാണ് ഇതിന്, ഇത് നാളെ അടച്ചില്ലെങ്കിൽ പഠിക്കാൻ പോകും. പാവം തന്ത എവിടുന്നെങ്കിലും കടം വാങ്ങിച്ചു കൊടുക്കും. മക്കൾ പറ്റിക്കുന്നില്ലേ പഠിക്കുന്നത്? സുഖമായിട്ട് പറ്റിക്കും, കൂട്ടടിച്ചു നടക്കുന്നില്ലോ ഇല്ലേ? പിന്നെ ഇത് ലോകത്ത്, ലോകം ആരംഭിച്ച കാലം പോലെ പറ്റിക്കാൻ എവിടെയോ വഴി എന്നുള്ളത് എല്ലാരും നോക്കുന്നുണ്ട്. പറ്റിക്കപ്പെടാതിരിക്കണമെങ്കിൽ മിനിമം കോമൺ സെൻസും നോളജും നേടുക.
അതാണ് ഞാൻ പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ മനുഷ്യന് മിനിമം കോമൺ സെൻസ് നേടുമ്പോൾ പറ്റിക്കുന്ന വകുപ്പ് കുറയും. അതേ ഉള്ളു ഇതിന് വഴി. അറിവല്ലാതെ വേറൊരു വഴി ഇതിനില്ല. ഇതിന് സംഘടിച്ചോ തല്ലിയോ ഒന്നും നന്നാക്കാൻ പറ്റില്ല, നിരോധിച്ചും പറ്റില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ, മറ്റേ ഇവൻ സിനിമാടൻ പറഞ്ഞ പോലെയാണ്, അവനൊരുത്തനോട് പറഞ്ഞു അവിടെ ബിരിയാണി വിതരണമുണ്ടെന്ന് പറഞ്ഞു. ആള് പോയി, ആളങ്ങോട്ട് പോയി, അടുത്തവൻ പോയി, അടുത്തവൻ പോയി, 1000-1500 പേര് ബിരിയാണി അന്വേഷിച്ച് പോയപ്പോ ഈ പറഞ്ഞവനൊരു സംശയം, ഒറിജിനൽ ബിരിയാണി ഉണ്ടോ? പിന്നെ അവൻ പോവും. അതുപോലെ തന്നെയാ ഇത്. അവിടെ ഇതൊന്നും എതിർത്ത് നേരെയാക്കാൻ പറ്റില്ല. അവർക്ക് കോമൺ സെൻസ് ഉണ്ട്, അവർക്ക് കോമൺ സെൻസ് ഉണ്ട്. മരുന്നുകളെ പറ്റി ഒരു മിനിമം നോളജ് ഉണ്ടെങ്കിൽ മരുന്ന് വെച്ച് പറ്റിക്കുകയില്ല. പിന്നെ അതിലും പറ്റിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് കാസർഗോഡ് നിന്ന് എന്നെ കാണാൻ വന്നതാണ്. ക്വാളീസിലാണ് ഒരു ഫാമിലി. അന്ന് ക്വാളീസ് ഇറങ്ങിയ സമയമാണ്. അയാളുടെ അയലോകത്ത് സൗദി അറേബ്യയിൽ എവിടുന്ന് ഉള്ളൊരുത്തം വന്ന് അൾസറിന് തുമ്പ സമൂലം കഷായം എഴുതി കൊടുത്തു കൊടുത്തു അവൻ കഴിച്ചു മാറി. അവനാ മറ്റവനോട് പറഞ്ഞു സമയം പോയി കണ്ടാൽ മതി, അവിടുന്ന് ഒരു മരുന്ന് മേടിച്ച് കഴിക്കണം, അവിടുന്ന് ഒരു മരുന്ന് തരും, അത് മേടിച്ച് കഴിച്ചാൽ മതി, പെട്ടെന്ന് മാറും. അപ്പൊ ഇവനീ സ്വാമി എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ വലിയൊരു സെറ്റപ്പാണ് ഇവൻ ഭാവന ചെയ്ത്. മറ്റവന്റെ മാറുകയും ചെയ്ത് ഇവന്റെ വളരെ കൂടുതലുമാണ്. അപ്പൊ ഇവൻ വിചാരിച്ചത് എന്താ വെച്ചാൽ അവിടെ ഒരു റിസപ്ഷനിസ്റ്റ് ഉണ്ടാവും, ഒരു മാനേജറുണ്ടാവും, ബുക്കിംഗ് ഉണ്ടാവും. അപ്പൊ ഇവനൊരു 10-30 പേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി. ഹലോ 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 ആ പറഞ്ഞു ആരാ? ബൈജു അല്ല. അതെ ആ ഏത് സാർ? ആരാണ്? ഹലോ ആ കേക്കാം. ആരെയാ നിങ്ങൾ? ആ ആ ആ ഇല്ലില്ല, ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, നാളെ ഉച്ച കഴിഞ്ഞ് ഒരു 3 മണി കഴിഞ്ഞ് വിളിച്ചു. ആ വിളിച്ചോളൂ വിളിച്ചോളൂ വിളിച്ചു ശരി വിളിച്ചോ വിളിച്ചു അതെ അതെ ശരി. ഓ പറഞ്ഞതായിരുന്നു. ആ ഇവൻ വന്നു മരുന്നെല്ലാം എഴുതി കൊടുത്ത് ആദ്യത്തവനെ വിട്ടതാ. രണ്ടാമൻ വന്നപ്പോഴും ഞാന് ആ പ്രിന്റഡ് ഫോമില് മരുന്നൊക്കെ എഴുതി കൊടുത്തു. ഇവനോട് പറഞ്ഞൊരു 15 ദിവസം കഴിച്ചാൽ മതി, മാറും. ഇപ്പം കുറിപ്പൊക്കെ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങി, ചുരുട്ടി കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ 15 ദിവസം കഴിച്ചിട്ട് മാറിയില്ലെങ്കിൽ എന്നെ വിളിക്കണം, ഒന്നുകൂടെ വരണം, ഇച്ചിരി കൂടിയ മരുന്നുണ്ടെന്ന്. എന്നോട് ചുരുട്ടി കൂട്ടിയിട്ട് പോയി. അപ്പൊ ആ ഓട്ടോക്കാരൻ അതുകൊണ്ടൊന്ന് തിരിച്ചു തന്നു. അപ്പൊ നമ്മളിത് എടുത്തു വെച്ചു. അപ്പം നമുക്കറിയാം വിളിക്കും. കറക്റ്റ് 15-ാം ദിവസം വിളിച്ചു. വിളിച്ചോ പറഞ്ഞ് മരുന്ന് റെഡിയാക്കണം, ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞ് വന്നോളാം. നമ്മളീ തുമ്പ പറിച്ച് കഷായം വെച്ച് പ്രിസർവേറ്റീവും ചേർത്ത് അവിടെ വെച്ചു. അപ്പൊ ഇവൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു 25,000 രൂപയാവും ഈ മരുന്ന്. ആ 25,000-50,000 എന്താ പഞ്ചുരി പഞ്ചുരിക്കുന്നു? മറ്റേ എന്റെ സുഹൃത്തിന്റെ മാറി അതേ മരുന്ന് എനിക്ക് വേണം. ഇവിടെ വെച്ചു. അപ്പൊ വന്നു ഇതെടുത്ത് കൊടുത്തു 5 ബോട്ടില് ഇപ്പൊ കഴിച്ചോളാൻ പറഞ്ഞു. 25,000 രൂപ ഇവിടെ വെച്ചു. അത് നമ്മളൊരു പാവപ്പെട്ടവന് വേറൊരു ആവശ്യത്തിന് കൊടുത്തു. ശശിക്കറിയാം. കഴിഞ്ഞ് നേരെ പോയി അവിടെ ചെന്ന് കഴിച്ചു. 5-ാം ദിവസം എന്നെ വിളിച്ചിട്ട് ചൂടാകണം. പിന്നെ ആ പള്ളയെല്ലാം എനിക്ക് കുടിച്ചു തന്നത് ഈ 1-ാം നമ്പർ മരുന്ന് വെച്ചിട്ടാണോ? ഞാനത് കഴിച്ചില്ല. നിങ്ങൾ വിചാരിച്ച ഞാൻ കഴിക്കുമെന്നാണ്. ഞാൻ ആ പേപ്പർ ദൂരെ കളഞ്ഞു.
ഞാൻ സുഹൃത്തെ ഒന്നുകൂടെ പറഞ്ഞു യോമന്നപ്പൊ ഞാൻ ചണ്ടി വിഴിഞ്ഞടൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു അതേ സാധനം. അപ്പൊ അവന് സംശയം വൈറ്റുവേന വരുന്നുണ്ടോ, ഇവിടെയാണ് ലോകം നിൽക്കുന്നത്. അവരെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, ജ്യോതിഷികളെ പറഞ്ഞ് മനസ്സിലാക്കാം. ജ്യോതിഷികളെ തമാശയ്ക്ക് വത്സന്റെ തൊട്ടടുക്കലുള്ള ആ സർപ്പം എടുക്കുന്ന നമ്പൂതിരി തമാശയ്ക്ക് ചിരിച്ച് കളിച്ച് വത്സനോട് പറയും ഇത് ശുദ്ധ പറ്റിക്കലാണ്. വത്സനോട് നേരിട്ട് പറയും ഇത് ഞാൻ പറ്റിക്കുകയാണ്, ഞാനിപ്പൊ ഈ കഥ പറഞ്ഞ പോലെ പറയും. ചിരിക്കും അദ്ദേഹവും, വത്സനും കൂടിയിരുന്ന് ചിരിക്കും. നേരെ മറിച്ച് അദ്ദേഹത്തെ കൊണ്ട് സർപ്പ എടുപ്പിച്ച് ഒരാളിനെ വത്സനെന്ന് പറഞ്ഞ് അവിടെയാണ് ഈ ഗതികേട് കിടക്കുന്നത്. അതാണ് ആളുകൾ മനസ്സിലാക്കാത്തത്. എന്റെ വീട്ടിൽ നിന്ന് സർപ്പം എടുത്തുകൊണ്ട് പോയിരിക്കുന്ന നമ്പൂരി കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്ന് ഇത് കൊണ്ടുപോയി കയ്യാലയുടെ മോളിൽ കൊണ്ടുവന്ന് നിരത്തി വെച്ചിരിക്കുകയാണ്. വത്സനറിയാം, ഇതൊരു മൂലയ്ക്ക് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് 50,000 60,000 എണ്ണമായിട്ടുണ്ടാവും, കൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ 1.5 ലക്ഷം രൂപ കൊടുത്തു, 2 ലക്ഷം രൂപ കൊടുത്തു, എന്റെ വിശ്വാസം കറക്റ്റുമായി. പക്ഷേ നമ്പൂതിരിയെ പറഞ്ഞ് വത്സന് സംസാരിക്കുമ്പോൾ നമ്പൂരിയും കൂടെ കൂടി വത്സനോട് ചിരിക്കുകയും കളിക്കുകയും ചെയ്യും. നേരെ മറിച്ച് വത്സൻ ചെന്ന് ഇത് എടുത്ത വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ വലിയ തട്ടിപ്പോ, വത്സൻ തല്ലുമായിരിക്കും. അവിടെയാണ് നമ്മൾ ഈ വിഷമിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആദ്യകാലത്ത് ഇവരെ മന്ത്രവാദി പറ്റിച്ചു, കൂടോത്രക്കാരൻ പറ്റിച്ചു, ഒടിയൻ പറ്റിച്ചു, അന്നൊന്നും ജ്യോതിഷി പറ്റിച്ചില്ല. അന്ന് കണിശന്മാരുടെ കയ്യിലായിരുന്നു ജ്യോതിഷം, കണിശന്മാരുടെ കയ്യിലായിരുന്നു ആയുർവേദം. കണിശന്മാര് ഒരിക്കലും ആയുർവേദം കൊണ്ടോ ജ്യോതിഷം കൊണ്ടോ പറ്റിച്ചില്ല. അത് നമ്പ്യാരുടെ കയ്യില്, പൊതുവാളിന്റെ കയ്യില്, നായരുടെ കയ്യില്, നമ്പൂരിയുടെ കയ്യില് ഒക്കെ വിളങ്ങുന്ന സാധനമായപ്പോഴേക്ക് ആ സാധനം എല്ലാം പറ്റിക്കാൻ തുടങ്ങി. ഭംഗിയായിട്ട് കുലത്തൊഴിൽ മാറി പറ്റിക്കൽ ഭംഗിയായിട്ട് തുടങ്ങി. സ്രാപ്പിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണക്കട, സ്രാപ്പിന്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് ക്രിസ്ത്യാനിയുടെ കയ്യിലും മുസ്ലിമിന്റെ കയ്യിലും ഒക്കെ വന്നപ്പം സ്വർണം പറ്റിക്കൽ തുടങ്ങി. പറ്റിക്കൽ എവിടെയാ തുടങ്ങിയെന്ന് നിങ്ങൾ ആദ്യം പഠിക്കുക. കുലത്തൊഴിൽ വിട്ടപ്പോഴാണ് പറ്റിക്കൽ തുടങ്ങിയത്. പറ്റിക്കൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ആ പറ്റിക്കലിലൂടെ പോകാൻ തുടങ്ങിയപ്പോഴാണ് വൈദ്യം, മറ്റുള്ളത്, ഇതെല്ലാം പറ്റിക്കലായി തുടങ്ങിയത്. അപ്പൊ പറ്റിക്കൽസ് എന്ന് പറയുന്നത് കഴിച്ചേക്കാം, ഗംഭീരമായിട്ട് നടക്കുകയാണ്.